ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നല്ല അടിപൊളി മലബാർ ചിക്കൻ ബിരിയാണി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് 1 കിലോ ചിക്കനാണിതിൽ. ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ 3 സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഒരു 8 പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, ഒന്ന് പൊട്ടിച്ചാൽ മതി മിക്സിയിലിട്ടിട്ട്. പിന്നെ ഒരു വലിയ തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്, ഒരു ചെറുനാരങ്ങയുടെ നീരും വേണം. ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടിയാണ് എരിവിന് വേണ്ടി ചേർക്കുന്നത്. അത് നമുക്കൊന്ന് 2 സ്പൂണ് കുരുമുളക് പൊടി ചേർക്കണം. പിന്നെ വേണ്ടത് കുറച്ച് നല്ല ജീരകം എടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം മണം ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഓപ്ഷണലാണ്. പെരുംജീരകം എടുത്തിട്ടുണ്ട് 1 സ്പൂൺ താളിക്കാനായിട്ട്. ഇനി വേണ്ടത് ഇലകളാണ്. ഇലകൾ പുതിനയില, മല്ലിയില, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ചോറിലേക്കുള്ളതാണ്. 3 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ജീരകശാല അരിയാണ്, ഞാനത് വെള്ളത്തിൽ കഴുകി കുതിരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി ഒന്ന് കുതിർക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളിതിൽ ആദ്യം ചോറ് ദമ്മിട്ട് വെച്ച ശേഷമാണ് മസാലയിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പട്ട, ഗ്രാമ്പു, 4 ഏലക്കായ, പിന്നെ സ്റ്റാർ പോലുള്ള ജാതിപത്രി, ആ സംഭവങ്ങളൊക്കെ ഇടണം. വെള്ളത്തിലേക്ക് ഇടണം. പിന്നെ നമ്മളിതിലേക്ക് സബോള വറുത്തിടുന്നുണ്ട് ലാസ്റ്റ് നെയ്യിൽ. അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം വറുത്തിട്ട് സബോള നന്നായി ഒന്ന് ഇതാക്കിയിട്ടാണ്, നല്ലൊരു ബ്രൗൺ കളറിൽ വറുത്തെടുത്തിട്ടാണ് ലാസ്റ്റ് നമുക്ക് ദമ്മിടുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആദ്യം മസാലയാണ് ഉണ്ടാക്കേണ്ടത്. അതിനുവേണ്ടി പോകാം. പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പെരുംജീരകവും ചെറിയ ജീരകവും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു പാനിലേക്ക് ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, സബോള ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇത് വറുത്ത് വാരി വെച്ചിട്ട് വേണം നമുക്ക് സബോള ഇട്ട് കൊടുക്കാൻ. ഇനി നെയ്യിലേക്ക് ഉള്ളി ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നെയ്യ് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സബോള നന്നായി വഴറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് ചതച്ചതും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ആയ ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി നല്ല പച്ചമണമൊക്കെ മാറി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ നെയ്യിലിട്ട ഉള്ളി നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം, നെയ്യിൽ നിന്ന് മാറ്റി വയ്ക്കണം. അപ്പോൾ നമ്മുടെ തക്കാളി ഇട്ട് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. മഞ്ഞൾപ്പൊടിയുടെ ഒരു മണം മാറിക്കിട്ടണം. 2 മിനിറ്റ് നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇലകളെല്ലാം ചേർത്ത് കൊടുക്കാം. പുതിനയില, മല്ലിയില, കറിവേപ്പില. ഇതിലേക്ക് ഞാൻ പറയാൻ വിട്ടുപോയൊരു സംഭവമുണ്ട്. 2 സ്പൂൺ തൈര് ഒന്ന് ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കും കേട്ടോ, കറിയൊക്കെ നല്ലപോലെ ഒന്ന് സെറ്റ് ആവാനായിട്ട്. ഇതിൽ ആദ്യം തന്നെ സബോള വാടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ചിക്കൻ ഇട്ടപ്പോൾ ഇനി അതിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുക. മലബാർ ബിരിയാണിക്ക് നമ്മൾ 1 സ്പൂൺ കൊത്തമല്ലി പൊടിച്ചത് ചേർക്കാറുണ്ട്, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് എല്ലാവരും ചേർക്കാറില്ല, നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞങ്ങൾ ചേർക്കുന്നുണ്ട്. 1 സ്പൂൺ കൊത്തമല്ലി പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു മണം കിട്ടും കേട്ടോ ചിക്കൻ കറിക്ക്. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മസാല നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടട്ടെ. ഇനി മസാലയിലേക്ക് ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വെക്കുന്ന പരിപാടിയിലേക്ക് തുടങ്ങാം. അതിനായിട്ട് ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നെയ്യ് ആവശ്യത്തിന്. ഇനി നമുക്കിതിലേക്ക് കുതിർക്കാൻ വെച്ച അരി ഞാൻ വാരി വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം പോകാനായിട്ട്. ഇനി ഇതിലേക്ക് നെയ്യിലേക്ക് ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഫ്രൈ ചെയ്യണ എന്തിനാന്ന് വെച്ചാൽ ഒന്നിനൊന്നോട് ഒട്ടില്ല അരി.
നല്ലപോലെ ഒന്ന് ഇളക്കി 5 മിനിറ്റ് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പട്ടയും ഗ്രാമ്പും ഏലക്കായും ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ അരി നല്ലപോലെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച ശേഷം നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചോറിൻ്റെ വെള്ളം എല്ലാം വറ്റി മെല്ലെ ഇളക്കി കൊടുക്കണേ. ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇളക്കി മെല്ലെ ഒന്ന് മറിച്ചൊന്ന് അങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പം അങ്ങനെ നമ്മുടെ വെള്ളം വറ്റിയിട്ടുണ്ട്. നമുക്ക് ഏറ്റവും ചെറിയ ഫ്ലെയിമിൽ നിന്നിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് വെക്കണം ചോറ്. അപ്പോൾ ചെറിയ തീയിൽ ചോറ് മൂടി വെച്ചൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ ചോറിന് ദമ്മിടാനായിട്ട് തുടങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3/4 ഭാഗം ചോറോളം വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. അപ്പോൾ നമുക്ക് ചട്ടിയുടെ അടിയിൽ കുറച്ച് ചോറ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മസാല ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും നിരത്തണം. ഇനി ബാക്കി ചോറൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി നിരത്തി വയ്ക്കും. ബാക്കിയുള്ള ചോറൂടെ കൊട്ടി കൊടുക്കുകയാണ്. ഇനി ഒന്ന് നല്ല നിരത്തി ഒന്ന് ലെവലാക്കി എടുക്കാം. ചോറൊന്ന് പെട്ടെന്ന് തന്നെ ചെയ്യണം. ചൂടാറാൻ പാടില്ല. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, സബോള ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ബിരിയാണി മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ബിരിയാണി മസാല ചെറുതായിട്ടൊന്ന് തൂവി കൊടുത്താൽ മതി. ഫ്രൈ ചെയ്ത് വെച്ച എണ്ണയും കൂടെ ഉണ്ട്, അതിൽ നെയ്യും കൂടെ ഉണ്ട്, അതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതൊരു മൂടി വെച്ച ശേഷം ഒരു 10 മിനിറ്റ് ചെറിയ തീയിലൊന്ന് ദമ്മിടാം. ഞാനൊരു വെയിറ്റുള്ള പാത്രത്തിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്, എയർ പോവാതിരിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് 10 മിനിറ്റ് ഇങ്ങനെ വെച്ച് വയ്ക്കാം. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിത് മെല്ലെ ദമ്മ് പൊട്ടിച്ച് നോക്കാം. പാത്രം മാറ്റി മൂടി ഒന്ന് തുറന്ന് നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ബിരിയാണിയുടെ. മെല്ലെ ഒരു സൈഡിൽ നിന്ന് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ബിരിയാണിയുടെ. ഇനി നമുക്കത് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ബായ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. ബായ്.